ലോകത്തെയാകെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ബെയ്റൂട്ടിൽ നിന്ന് പുറത്തുവരുന്നത്. തത്സമയ ചിത്രീകരണത്തിനിടെ സ്ഫോടനം വീടിനകം വരെ എത്തുന്നതിന്റെയും വിവാഹ ഫോട്ടോ ഷൂട്ടിങ്ങിനിടയിൽ നവവധു ഓടി രക്ഷപ്പെടുന്നതുമൊക്കെ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഒരു സങ്കട വാർത്ത കൂടി ലെബനനിൽ നിന്ന് വരുന്നു. 3 വയസ്സുകാരി അലക്സാൻഡ്രയുടെ മരണമാണ് ദുരന്തമുഖത്തു നിന്നുള്ള പുതിയ വാർത്ത. ലെബനനിലുണ്ടായ ആദ്യ സ്ഫോടനത്തെ തുടർന്നുണ്ടായ പുകപടലങ്ങൾ കാണാനാണ് അലക്സാൻഡ്ര ഫ്ളാറ്റിലെ ഗ്ലാസ് ജനലിന്റെ അടുത്തേക്ക് ചെന്നത്. സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടെത്തിയ അമ്മ അലക്സാൻഡ്രയെ ജനലിന്റെ സമീപത്ത് നിന്ന് മാറ്റുന്നതിനിടെയായിരുന്നു രണ്ടാമത്തെ ഉഗ്രസ്ഫോടനം. സ്ഫോടനത്തിൽ ഫ്ളാറ്റിന്റെ ജനാല ചില്ലുകൾ തെറിച്ചു. അലക്സാൻഡ്ര അമ്മയുടെ കയ്യിൽ നിന്ന് തെറിച്ചുപോയി. ശരീരമാസകലം ചില്ല് കയറിയ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 3 ദിവസത്തിനു ശേഷം മരിക്കുകയായിരുന്നു. സ്ഫോടനത്തിന് പിന്നാലെ കൂണിന്റെ ആകൃതിയിൽ അന്തരീക്ഷത്തിലേക്ക് പുക ഉയരുന്നത് പൊട്ടിത്തെറിയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നതായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. സ്ഫോടനത്തിനിടയിൽ പ്രസവത്തിന് ആശുപത്രിയിലെത്തുകയും സ്ഫോടനം വകവയ്ക്കാതെ യുവതിയുടെ പ്രസവമെടുക്കുകയും ചെയ്യുന്ന വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സ്ഫോടനം നടക്കുന്നതിന്റെ തൊട്ടു മുൻപാണ് എമ്മാനുവൽ ഖനൈസർ എന്ന യുവതിയെ പ്രസവവേദനയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നത്. ഇവരെ ലേബർ റൂമിലേക്ക് സ്ട്രക്ചറിൽ കയറ്റുമ്പോഴാണ് സ്ഫോടനം നടക്കുന്നത്. ആശുപത്രി ഉപകരണങ്ങളെല്ലാം സ്ഫോടനത്തിൽ തറയിൽ ചിതറി. എമ്മാനുവേലയുടെ ദേഹം മുഴുവൻ ചില്ലുകൾ തെറിച്ചു. യുവതിയുടെ ഭർത്താവായ എഡ്മണ്ടാണ് പ്രസവവേദനയുമായി കൊണ്ടുപോകുന്ന ഭാര്യയുടെ വീഡിയോ പകർത്തിയത്. ടോർച്ചുകളും മൊബൈൽ ഫോൺ വെളിച്ചവും വെച്ച് ആരോഗ്യ പ്രവർത്തകർ തന്റെ ഭാര്യയുടെ പ്രസവമെടുക്കുന്ന ചിത്രങ്ങളും എഡ്മണ്ട് പങ്കുവച്ചു. സ്ഫോടനത്തോടെ ആശുപത്രിയിലെ വൈദ്യുതി വിതരണം നഷ്ടപ്പെട്ടതിനാലാണിത്. അത്ഭുത ബാലൻ എന്നാണ് കുട്ടിയെ ആശുപത്രി അധികൃതർ വിശേഷിപ്പിച്ചത്. തങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കാനാവുന്നില്ല. പരിക്കേറ്റിട്ടും ആരോഗ്യ പ്രവർത്തകർ തന്റെ ഭാര്യയുടെ അരികിൽ നിന്ന് മാറിയില്ല. അവരോട് എന്നും കടപ്പെട്ടിരിക്കും, എഡ്മണ്ട് പറയുന്നു.